ലൈഫ് ഹണ്ടറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മണിപ്പാലാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ട്രിപ്പ് വ്ളോഗാണ്. ഇവിടെ അടുത്തുള്ള 1-2 വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി മംഗലാപുരത്ത് നിന്ന് മണിപ്പാൽ വന്നു. ക്യാമറയ്ക്ക് ചെറിയൊരു കംപ്ലയിൻ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മാംഗ്ലൂർ ടു മണിപ്പാൽ ട്രിപ്പ് എടുക്കാൻ പറ്റിയതില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന വാട്ടർഫാൾസിലേക്ക് ആ പോകുന്ന വഴികളും അവിടെ എത്തിയിട്ട് എന്താണ് കാണാനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വ്ളോഗിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി യാത്ര തുടരാം. ഓക്കെ.
നമ്മളിപ്പോൾ ഹെബ്രി നിർത്തിയേക്കാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഓരോ റൈഡേഴ്സിനൊക്കെ പരിചയപ്പെടും. ഇതാണ് മിസ്റ്റർ അനൂപ്, KMC മണിപ്പാൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സാണ്. അടുത്ത ആൾ മുടി ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ വിനിൽ, ആളും KMC ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സാണ്. ഇത് കൊച്ചുറുക്കൻ എന്ന് വിളിക്കപ്പെടുന്ന നെൽസൺ, ആളും KMCയിലെ സ്റ്റാഫ് നേഴ്സാണ്. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ വ്ളോഗിലും ഉണ്ടാവും. മിസ്റ്റർ ജോബിൻ. ഇത്രയും പേരാണ് നമ്മുടെ കൂടെ ഇന്ന് റൈഡിനുള്ളത്. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു 10-12 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എടുത്തു. തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റ്. മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളോട് വരണേക്കാളും മുന്നേ. ആദ്യം ഞങ്ങൾക്ക് മഴ കിട്ടിയില്ല, അതിന് മുന്നേ കഴിഞ്ഞു. 2 സൈഡും കാണായിരുന്നു ഇത്ര നേരം നമ്മൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും ഗ്രാമത്തിലേക്ക് ഗ്രാമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് വീണ്ടും നമ്മുടെ നാട്ടിൽ കവുങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തൊട്ട് ഫ്രണ്ടിൽ ഒഴുകുന്ന ഒരു പുഴയാണ് ഞാൻ അപ്പുറത്തേക്ക് കാണിക്കാതെ കാണുന്ന ബാക്കിൽ കാണുന്ന ഒരു പുഴയാണ്. കാടാണ് ഞാൻ കാടിന്റെ കാടാണ് ഇവിടുത്തെ കാടൊക്കെയാണ്. കാടല്ലേ ഇവിടുത്തെ പുഴയും കാടെല്ലാം അടുത്തും. നിൽക്കുന്നു 5 ശശികൾ. വന്ന വാട്ടർഫാൾസ് ക്ലോസ്ഡ് ആണ്, ജനുവരി തൊട്ട് ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ഇവിടെ വരുമ്പോൾ. ഗൈസ് ഇതാണ് സംഭവം, അടച്ചു. ഇവിടുത്തെ വാട്ടർഫാൾസ് അടച്ചേക്കാണ്, കൂഡ്ലു വാട്ടർഫാൾസ്. അപ്പോൾ ഇനി തിരിച്ചു പോകണം. നിൽക്കുന്ന 5 ശശികളെ കണ്ടില്ലേ? ഇവിടുന്ന് ആകുമ്പേ പോവും, ഇവിടുന്ന് ആകുമ്പേ പോവും. പോണ വഴിക്ക് 1-2 നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് തിരിച്ചു പോരാം. ഇതേ നടക്കുള്ളൂ ഇനി. ഓക്കെ.
ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങി തണുപ്പ് കയറിയിട്ട്. ഒരു പാറ മിസ്സായി പോയി. അടുത്ത തിരിച്ചേരി കൊടുക്കാം. പൊളി ഒന്നും പറയാലോ കേട്ടോ. അടിപൊളി യാത്ര. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. അടിപൊളിയാണ്. ഹലോ യെസ്, നമ്മളിപ്പോൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആകുമ്പോ എത്തി. ബാക്ക് കാണുമ്പോൾ നല്ല കോട, നല്ല തണുപ്പാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി കാണാം. ഇപ്പോൾ നമ്മൾ തിരിച്ച് ആകുമ്പോൾ ചുരം താഴെ എത്തി. ഇത് സോമേശ്വരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിന് താഴെ എത്തിയിട്ടുണ്ട്. വീണ്ടും മണിപ്പാലിൽ പോയിട്ട് ചെറിയൊരു വാട്ടർഫോൾസ് അവിടെ കാണാൻ പറ്റും. സമയം ഉണ്ടെങ്കിൽ കാണും, ഇല്ലെങ്കിൽ തിരിച്ച് റൂമിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇനി ബാക്ക് ടു മണിപ്പാൽ.